ഇത് നമ്മളെ സ്റ്റെയർ കേസ് റൂമിൻ്റെ മേലെയുള്ള 1000 ലിറ്ററിൻ്റെ വാട്ടർ ടാങ്കാണ് ഇത്. അത് കഴിഞ്ഞ് മേലോട്ട് വരുമ്പോൾ നമ്മുടെ ടെറസിലുള്ളതാണ്. അപ്പം ഇത് ഷീറ്റ് ഒരെണ്ണം പോയി കണ്ടില്ലേ. അപ്പോൾ വേറെ ഒരെണ്ണം ഇരുന്നെടുത്ത് കെട്ടിയതാണ്. അതിന് ലേശം ദ്വാരമുണ്ട്, എന്നാലും കുഴപ്പമില്ല. അതിങ്ങനെ കെട്ടിയിരിക്കുക കണ്ട. ഇതാ സ്റ്റെയർ കേസിൻ്റെ മേലെ ഇട്ട ഒരു അവിടെ എന്തെങ്കിലും വെക്കാൻ വേണ്ടി ചെയ്ത ഒരു ട്രസ്സുറക്കാണ്. അത് ലേശം താഴ്ത്തി ഭാഗത്താണ് രണ്ടാമത്തെ ഇലയുടെ. പിന്നെ അത് ഇതിങ്ങനെയാണ് ചെയ്തിട്ടിരിക്കുന്നത് കണ്ട. അത് ഇതിലേക്ക് ഇങ്ങനെ ചരിഞ്ഞ് ചെയ്തിട്ടിരിക്കുക കണ്ട. അതിങ്ങനെ വന്നിട്ട് 750 ലിറ്റർ ടാങ്കിലേക്ക് വെള്ളം അരിച്ച് വീഴുകയാണ് കണ്ട, അരിച്ച് വീഴുകയാണ്. അപ്പോൾ അവിടെ ഇതിങ്ങനെ വന്നിട്ട് ഇങ്ങോട്ട് വരും. ഓക്കെ, അത് കഴിഞ്ഞിട്ട് 1000 ലിറ്റർ താഴത്തേക്ക് പോകുന്നുണ്ട്. അത് കഴിഞ്ഞിട്ട് ഒരു 500 ലിറ്ററിൻ്റെ ഇവിടെയുണ്ട്. അപ്പോൾ ഇത് വെള്ളം ഇന്ന് ഞാനിങ്ങോട്ട് വിട്ടതാണ്. നമ്മുടെ മാവാണ്, നീലം മാവ്. കുറേ മാങ്ങ ആദ്യം ഉണ്ടായി. ഇപ്പോൾ ഒരു 10-80 മാങ്ങ ഇപ്പോൾ ഇതിൽ കിടപ്പുണ്ട് നമ്മളുടെ ഇവിടെ. ടെറസിലേക്ക് പടർത്തി വന്നിരിക്കുക താഴത്തുനിന്ന്. പിന്നെ ഇതിനിടയ്ക്ക് കിണറിലെ വെള്ളം അടിക്കാനുള്ളതാണ് ഈ ടാങ്ക്, 500ൻ്റെ ആ ടാങ്ക്. ഇത് മഴവെള്ളത്തിനുള്ളതാണ്. ഇതും കിണറിലെ വെള്ളം അടിക്കാനുള്ളതാണ്, അടിച്ചിട്ടിരിക്കുക. പിന്നെ മഴവെള്ളം എക്സ്ട്രാ വരികയാണെങ്കിൽ ഇതിലേക്ക് കിണർ വെള്ളത്തിലേക്ക് വീഴും. പിന്നെ ഇവിടെ ഒരു അഡീഷണലായിട്ട് വെച്ചിട്ടുള്ള മഴവെള്ളം കവിഞ്ഞൊഴുകി വരികയാണ്. ഇങ്ങനെയാണിത് ഇട്ടിരിക്കുന്നത്. ഇവിടെ തേക്കെല്ലാം വെട്ടി നിർത്തിയിരിക്കുക, മേലെയുള്ളതെല്ലാം. ഇപ്പോൾ ഇറക്കിയല്ലേ തേക്കിൻ്റെ കൊമ്പ്, അല്ലെങ്കിൽ കാറ്റ് പിടിക്കും, അതൊക്കെ ഇറക്കിയിട്ടിരിക്കുക. ഇത്തവണ ചക്ക കുറേ ഇതിലുണ്ടായായിരുന്നു. അപ്പം അങ്ങനെ ഇതാണ് നമ്മളുടെ ടാങ്കിൻ്റെ സംവിധാനം. ഇത് ഷീറ്റ് കെട്ടിയിരിക്കണം. ഇത് ഷീറ്റ് ഇങ്ങനെ കെട്ടിയിരിക്കുക കണ്ടില്ലേ. ബി ഹാപ്പി. നമുക്കും അങ്ങനെ അവിടെ ചെയ്യാനാവും.